ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജസ്നാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഗ്രേപ്പ് ജ്യൂസാണ്. ഈ ഗ്രേപ്പ് ജ്യൂസ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ഒട്ടും തന്നെ വേസ്റ്റ് ആക്കുന്നില്ല. അതിൻ്റെ തൊലിയടിച്ച് കുറേ വേസ്റ്റായിട്ട് മിക്കപ്പോഴും പോവാറുണ്ട്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ വേസ്റ്റ് ആവാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കറുത്ത കളറുള്ള ഗ്രേപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇതാണ് ജ്യൂസ് അടിക്കാൻ വേണ്ടി എടുക്കുന്നത്. ഇത് നന്നായിട്ട് അടർത്തിയെടുത്തിട്ട് നന്നായിട്ട് തന്നെ വൃത്തിയാക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ കെമിക്കലെല്ലാം ഉള്ളതല്ലേ ഈ ഗ്രേപ്പിലെല്ലാം, അതുകൊണ്ട് ഉപ്പ് ആഡ് ചെയ്തിട്ട് വെള്ളവും കൂടി ഒഴിച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ നമുക്ക് വെക്കാം. ഞാൻ ഇപ്പോൾ ഒരു മണിക്കൂറാണ് വെക്കുന്നത്. ഉപ്പും വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഗ്രേപ്പിലാണ് ഏറ്റവും കൂടുതൽ കെമിക്കൽ ഉള്ളതെന്നാണ് പറയുന്നത് കേൾക്കുന്നേ. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഗ്രേപ്പ് കഴുകി എടുക്കണം കേട്ടോ, എന്നിട്ടേ ജ്യൂസ് ആക്കാൻ പാടുള്ളൂ. ഒരു മണിക്കൂർ നേരം ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം പോകാൻ വേണ്ടി ഒരു അരിപ്പേലി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വയ്ക്കാം. ഞാൻ 1 കിലോ ഗ്രേപ്പാണ് കേട്ടോ എടുത്തത്. അതുകൊണ്ട് 3 ഗ്ലാസ് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട് തിളക്കാൻ വേണ്ടിയിട്ട്. 3 ഗ്ലാസോ 4 ഗ്ലാസോ വയ്ക്കാം കേട്ടോ. നമുക്ക് അധികം ജ്യൂസ് വേണമെങ്കിൽ അധികം അങ്ങനെ വയ്ക്കാം. എന്നിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന ഗ്രേപ്പ് ആഡ് ചെയ്യാം. നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ വെള്ളവും മുന്തിരിയും കൂടി തിളപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ 2 ആഴ്ച വരെ കേടുകൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഇതിൽ നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല. ഇനി ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഷുഗർ ആഡ് ചെയ്യാം. പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. അധികം മധുരം വേണ്ടവർ അധികം ആഡ് ചെയ്യുക കേട്ടോ. ഇത് തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഞാൻ സ്റ്റൗ ഓഫാക്കി എന്നിട്ട് തണുക്കാൻ വേണ്ടി വെച്ചു. ഫ്രിഡ്ജിലാണ് തണുക്കാൻ വേണ്ടി ഞാൻ വെച്ചത്. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് വീതമായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. ഗ്രേപ്പും ആ വെള്ളവും കൂടി ചേർത്തിട്ടാണ് ഞാൻ അടിക്കുന്നത്. ഒന്ന് പതുക്കെ അടിച്ചാൽ മതി, വേഗം തന്നെ അടിഞ്ഞു വരും. ഇത് വെന്തിട്ടുള്ളതാണല്ലോ ഗ്രേപ്പ്, അതുകൊണ്ട് വേഗം തന്നെ അടിച്ചു വരും. കണ്ട, ഗ്രേപ്പ് ജ്യൂസ് ആയിട്ടുണ്ട്. എന്നിട്ട് അരിച്ചെടുക്കാം. അധികം വേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇത് കുരു മാത്രമേ വേസ്റ്റായിട്ട് വരുള്ളൂ. ലാസ്റ്റ് കാണിച്ചു തരാം. രണ്ടാമതും അഴിച്ചെടുത്തു. എന്നിട്ടിത് അരിച്ചെടുക്കാം. കണ്ടോ, ഇപ്പോൾ ഞാൻ 2 ട്രിപ്പ് ജ്യൂസ് ആക്കിയിട്ടുണ്ട്. ഇനി 3ാമത്തെ ട്രിപ്പും കൂടി ജ്യൂസ് ആക്കുവാണ്. 3 പ്രാവശ്യമായിട്ടാണ് മിക്സിയുടെ ജാറിലിട്ടിട്ട് ആക്കുന്നത്. കണ്ടോ, നമ്മൾ ഗ്രേപ്പ് വേവിച്ച ആ പാത്രത്തിൽ അതിൻ്റെ സീഡെല്ലാം അടിഞ്ഞുകൂടിയിരിക്കുന്നു. കുക്ക് ചെയ്യാതെ ആക്കുമ്പോൾ സീഡും എല്ലാം കൂടി ഇങ്ങനെ അടിഞ്ഞിട്ട് ഒരു കയ്പ് ടേസ്റ്റും കൂടി വരും. ഇങ്ങനെയാവുമ്പോൾ കയ്പോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. കണ്ട, ഇത് അരിച്ചു കഴിയുമ്പോൾ ആ ഇത്രേ വേസ്റ്റായിട്ട് പോകുന്നുള്ളൂ. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഗ്രേപ്പ് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ 2 ആഴ്ച വരെ നന്നായിട്ട് സൂക്ഷിക്കാൻ പറ്റും. ഒരു കേടും വരില്ല. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഗ്രേപ്പ് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. താങ്ക് യു ഫോർ വാച്ചിങ്.